गजानन पद्मार्कं गजानन महर्निशं अनेकदं तं भक्तानां एकदन्तमुपास्महे। ओम श्री महागणपतये नमः। सरस्वती नमस्तुभ्यं वरदे कामरूपिणी विद्यारंभं करिष्यामि सिद्धिर्भवतु मे सदा। ओम श्री महासरस्वत्यै नमः। गुरवे सर्वलोकानां विषजे भवरोगिणां निधये सर्वविद्यानां दक्षिणामूर्तये नमः। अस्मद्गुरुचरणारविन्दाभ्यां नमः। ज्ञानानन्दमयं देवं निर्मलस्फटिकाकृतिं आधारं सर्वविद्यानां हयग्रीवमुपास्महे। ओम श्री हयग्रीवमूर्तये नमः। उमाकोमलहस्ताब्जसंभावितललाडकं हिरण्यकुण्डलं वन्दे कुमारं पुष्करस्रजं। ओम विट्रिवेल मुरुगनक हरो हरा। भूतनाद सदानंद सर्वभूत दयापरा रक्ष रक्ष महाबाहो शास्त्रे तुभ्यं नमो। कोमलं कूजयन् वेणुं श्यामलोयं कुमारगः वेदवेद्यं परं ब्रह्म भासदां पुरतो मम। सायंकाले वनान्ते कुसुमितसमये सैकते चन्द्रिकायां त्रैलोक्याकर्षणाङ्गं सुरवरगणिका मोहनाभङ्गमूर्तिं सेव्यं शृङ्गारभावैः नवरसभरितैः गोपकन्यासहस्रैः वन्देऽहं रासकेळीरतमतिसुभगं वश्यगोपालकृष्णम्। आनीलश्लक्ष्णकेशं ज्वलितमकरसल्कुण्डलं मन्दहासस्यन्दार्द्रं कुसुमित कौस्तुभश्रीपरिगतवनमालोरुहाराभिरामं श्रीवल्साङ्गं सुबाहुं मृदुलसदुदरं काञ्चनच्छायचेलं चारुस्निग्धोरुमम्भोरुहललितपदं भावयेऽहं भवन्दम्। श्रीकृष्णगोविन्द हरे मुरारे श्रीनाथनारायण वासुदेव। श्रीकृष्णगोविन्द हरे मुरारे श्रीनाथनारायण वासुदेव। श्रीकृष्णगोविन्द हरे मुरारे श्रीनाथनारायण वासुदेव। सर्वत्र गोविन्द नाम संकीर्तनम् गोविंद गोविंद। मोक्षाब्दिसारमय भागवदाख्यदद्नो नारायणीय नवनीतमहो गृहीत्वा मायामयौघपरितप्तजनाय योगाद् नारायणावनिसुराय नमोऽस्तु तस्मै। गंगा गीता च गायत्र्यभि च तुलसिका गोपिका चन्दनं तत शालग्रामाभि पूजा परपुरुष तदैकादशी नाम वर्णाः ये दान्यष्टाप्ययत्नान्यै कलिसमये तुल्प्रसाद प्रवृद्ध्या क्षिप्रं मुक्तिप्रदानीत्यभिदुर्षयः तेषु मां सज्जयेदाः।
पीतांबरं करविराजितशङ्खचक्रकौमोदगी सरसिजं करुणासमुद्रं राधासहायमतिसुन्दरमन्दहासं वातालयेशमनिशं हृदि भावयामि। ॐ व्यासाय विष्णुरूपाय व्यासरूपाय विष्णवे नमो वै ब्रह्मनिधये वासिष्ठाय नमो नमः। यं प्रव्रजन्दमनुपेतमपेतकृत्यं द्वैपायनो विरहकातर आजुहाव पुत्रेदि तन्मयतया तरवोऽभिनेदुः तं सर्वभूतहृदयं मुनिमानतोऽस्मि। नारायणं नमस्कृत्य नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयमुदीरयेद्। ॐ श्रीगुरुभ्यो नमः। ॐ नमः शिवाय। ॐ श्रीमहादेव्यै नमः। ॐ नमो भगवते वासुदेवाय। ॐ श्रीकृष्णपरमात्मने नमः। ॐ श्रीगुरुवायूरप्पा शरणं। ॐ श्रीगुरुवायूरप्पा शरणं। श्रीगुरुवायूरप्पा शरणं। हरि ओम्। എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുപ്രഭാതം, ശുഭദിനം, സുസ്വാഗതം. നാരായണീയം ഇന്ന് 56-ാം ദിവസമാണെന്ന് തോന്നുന്നു. അതെ, പ്രജേതസ്സുകളുടെ കഥയാണ് നമ്മൾ ഇന്നലെ തുടങ്ങി വെച്ചത്. ഇന്നലെ 4-5 ശ്ലോകങ്ങൾ കണ്ടു. ഇതുവരെ കണ്ടത് 4 ശ്ലോകം കണ്ടു. 5-ാമത്തെ ശ്ലോകം വായിച്ചു നിർത്തി. ബാക്കി തുടരാനുണ്ട്, നമുക്ക് കാണാം. ആദ്യം 19-ാം ദശകം ഒന്ന് പാരായണം ചെയ്യാം. ഓം പൃതോസ്തു നപ്താ പൃതുധർമ്മകർമ്മണഃ പ്രാചീനബർഹിർയുവതൌ ശതദ്രുതൌ പ്രചേതസോ നാമ സുചേതസസ്സുതാൻ അജീജനത്വൽകരുണാങ്കുരാനിവ പിതുഃ ശുശ്രൂഷാ നിരതസ്യ ശാസനാത് ഭവത്തപസ്യാഭിരദാദശാപിതെ പയോനിധിം പശ്ചിമമേത്യ തത്തടേ സരോവരം സന്ദദൃശുർമനോഹരം തദാ ഭവത്തീർത്ഥമിദം സമാഗതോ ഭവോ ഭവത്സേവകദർശനാദൃതഃ പ്രകാശമസാദ്യ പുരഃ പ്രചേതസാം ഉപാദിശത് ഭക്തതമസ്തവ സ്തവം സ്തവം ജപന്തസ്തമമീ ജലാന്തരെ ഭവന്തമാസേ വിശതായുതം സമാഹ ഭവത്സുഖാസ്വാദരസാദമീഷ്വിയാൻ ബഭൂവകാലോ ധ്രുവവന്ന ശീഘ്രതാ തപോഭിരേഷാം അതിമാത്രവർദ്ധിഭിഃ സയജ്ഞഹിംസാ നിരതോഭിപാവിതഃ പിതാപിതേഷാം ഗൃഹയാതനാരദ പ്രദർശിതാത്മാ ഭവദാത്മദം യയൗ കൃപാബലേനൈവ പുരഃ പ്രചേതസാം പ്രകാശമാഗാപദകേന്ദ്രവാഹനഃ വിരാജിചക്രാദിവരായുധാം സുഭി ഭുജാഭിരഷ്ടാഭിരുദഞ്ജിതദ്യുതിഃ പ്രചേതസാം താവദയാച താമപി ത്വമേവ കാരുണ്യപരാത് വരാനദാഃ ഭവദ്വിചിന്താപി ശിവായ ദേഹിനാം ഭവത്വസൗ രുദ്രനുതിശ്ച കാമദാ
अवाप्य कांदां तनया महीरुहां तया रमद्वं दशलक्षवल्सरीं सुतोस्तु दक्षो अनुतल्क्षणाच्च मां प्रयास्यदे दिन्यगदो मुदैवतान् ततश्च ते भूतलरोदिनस्तरून् कृदादहन्दो द्रुहिणेन वारिदाः द्रुमैश्च दत्तां तनयाम अवाप्यतां त्वदुक्तकालं सुखिनोऽभिरेमिरे अवाप्य दक्षं च सुतं कृताद्वराः प्रचेदसो नारदलब्धया धिया अवापुरानन्दपदं तदा विदः त्वमीशवातालयनाद पाहि माम् अवापुरानन्दपदं तदा विदः त्वमीशवातालयनाद पाहि माम् त्वमीशवातालयनाद पाहि माम् सर्वत्र गोविंद नाम संकीर्तनम् गोविंद गोविंद नारायणागिल गुरो भगवन् नमस्ते नारायणागिल गुरो भगवन् नमस्ते नारायणागिल गुरो भगवन् नमस्ते हरिओम एल्लावर्क्कुम् कूड नमस्कार പ്രജേതസ്സുകൾ പൃഥുവിൻ്റെ പ്രപൗത്രനായ പ്രാചീന ബർഹിസ് എന്നതായിട്ട് രാജാവിന് ശതദ്രുതി എന്ന പത്നിയിൽ പ്രജേതസ്സുകൾ എന്ന പേരുള്ള സുചേതസ്സുകളായ 10 പുത്രന്മാർ ഭഗവാന്റെ കാരുണ്യം അങ്കുരമായതുപോലെ ഭഗവാന്റെ കാരുണ്യം മുളപൊട്ടിയതുപോലെയുള്ള അതിശ്രേഷ്ഠന്മാരായിട്ട 10 പുത്രന്മാരുണ്ടായി ശിശുക്ഷാ നിരതസ്യ പിതുഹു ശാസനാത് സൃഷ്ടിയിൽ നിരതനായിരുന്ന പിതാവായ ആ പ്രാചീന ബർഹിസിൻ്റെ നിർദ്ദേശം കേട്ടതായിട്ടുള്ള ആ പ്രചേതസ്സുകൾ ഭവൽ തപസ്യാഭിരത ദശാഭിതെ അവർ 10 പേരും അങ്ങയുടെ തപസ്സിൽ അഭിരതന്മാരായിരുന്നു അഭിരമിക്കുന്നവരായിരുന്നു അതിനുവേണ്ടി അവർ പശ്ചിമം പയോനിധിം ഏത്യ പടിഞ്ഞാറേ സമുദ്രതീരത്തേക്ക് വന്ന് തത്തടേ അതിൻ്റെ തീരത്തായിട്ട് സരോവരം സന്ദദൃശുർഹു മനോഹരം അതിമനോഹരമായിട്ടൊരു സരസ്സിനെ അവർ സന്ദർശിച്ചു അവരവിടെ എത്തിയതായിട്ടുള്ള സമയത്ത് ഭഗവാന്റെ ഭക്തന്മാരായിട്ടുള്ള ഈ മഹാത്മാക്കളെ ദർശിക്കുവാനായിക്കൊണ്ട് അവിടെ ആര് സമാഗതനായി സമാഗതോ ഭവോ ഭവൻ അഥവാ മഹാദേവൻ സമാഗതനായി ഭവൽ സേവക ദർശന ആദൃത ഗുരുവായൂരപ്പന്റെ സേവകന്മാരെ ദർശിക്കുവാനുള്ള ആദരവോടുകൂടെ അവരുടെ പ്രചേതസാം പുരഹ പ്രകാശം ആസാദ്യ പ്രചേതസ്സുകളുടെ മുമ്പിൽ പ്രകാശത്തെ പ്രാപിച്ചിട്ട് ഭക്തതമഹ ഭക്തതമനായ ഭക്തശ്രേഷ്ഠനായ മഹാദേവൻ തവ സ്തവം ഉപാദിശത് ഗുരുവായൂരപ്പ അങ്ങയുടെ സ്തവത്തെ ഉപദേശിച്ചു കൊടുത്തു രുദ്രഗീതം എന്നു പേരുള്ള ഭഗവാനെ മഹാവിഷ്ണുവിനെ സ്തുതിക്കുന്നതായിട്ടുള്ള ഒരു സ്തോത്രം സാക്ഷാൽ രുദ്രനാൽ മഹാദേവനാൽ ഗാനം ചെയ്യപ്പെട്ടു പ്രജേതസ്സുകൾക്കായി ഉപദേശിക്കപ്പെട്ടു അപ്പൊ ഇതൊക്കെ എവിടെയാണ് നടന്നത് എന്നൊക്കെ ഇന്നലെ പറഞ്ഞു അല്ലേ നമ്മുടെ സാക്ഷാൽ ഗുരുവായൂർ തന്നെയാണത് ഗുരുവായൂരിലുള്ള ആ തീർത്ഥക്കുളം തന്നെയാണ് ആ സരോവരം അവിടെ തന്നെയാണ് സാക്ഷാൽ മമ്മിയൂരപ്പനായിട്ടുള്ള ഗുരു മഹാദേവൻ ദക്ഷിണാമൂർത്തിയായി പ്രത്യക്ഷമായത് അവിടെ വെച്ച് തന്നെയാണ് രുദ്രഗീതം പ്രചേതസ്സുകൾക്ക് ഉപദേശിച്ചു കൊടുത്തത് ആ പ്രചേതസ്സുകളോ ആ ജലാന്തരേ സ്തവം ജപന്തഹ
ജലത്തിന്റെ ഉള്ളിൽ മുങ്ങിക്കിടന്നുകൊണ്ട് ഈ രുദ്രഗീതം ജപിച്ചുകൊണ്ട് ഭവന്തം ആസേവിഷത അയുതം സമാഹ, 10,000 സംവത്സരം ഗുരുവായൂരപ്പ അങ്ങയെ സേവിച്ചുകൊണ്ട് കിടന്നു. ഭവൽ സുഖാസ്വാദ രസാദ് അമീഷു ഇയാൻ കാലഹ ന ശീഘ്രതാ ബഭൂവ. അവർക്ക് അങ്ങയുടെ ഭജനത്തിലുള്ള സുഖം ആസ്വദിച്ചു കിടന്നിരുന്നത് കൊണ്ട് അവർക്ക് ഈ കാലം വളരെ സന്തോഷമായി തന്നെ കഴിഞ്ഞുപോയി. ധ്രുവനെ പോലെ വേഗത്തിൽ ഗുരുവായൂരപ്പനെ കാണണമെന്നുള്ള ആ തിടുക്കമൊന്നും അവർക്കുണ്ടായിരുന്നില്ല. ഭജന എന്താ പറയുക, ഭജനാനന്ദം എന്ന് പറയും. മോക്ഷാനന്ദത്തെക്കാൾ ശ്രേഷ്ഠമാണ് ഭജനാനന്ദം എന്ന് ഭക്തന്മാർ പറയും. മോക്ഷാനന്ദം, ബ്രഹ്മാനന്ദം, അത് അദ്വൈതാനന്ദം. ഇത് ഭജനാനന്ദം, ദ്വൈതാനന്ദം. മോക്ഷാനന്ദത്തിൽ ആസ്വദിക്കുന്ന ആളും ആസ്വദിക്കുന്ന വിഷയവും ഒന്നാണ്, ത്രിപുടിയില്ലാത്ത അവസ്ഥയാണ്. അപ്പോ എന്നാൽ ഭജനാനന്ദത്തിൽ ആസ്വദിക്കുന്ന ആൾ വേറെ, ആസ്വദിക്കുന്ന വിഷയം വേറെ, ഭജിക്കപ്പെടുന്ന ഭഗവാൻ വേറെ, ഭജിക്കുന്ന ആൾ വേറെ, ഭക്തൻ വേറെ. അങ്ങനെയുള്ള ഒരു ദ്വൈതഭാവത്തിൽ ഭജിക്കാനാണ് പലർക്കും ഇഷ്ടം. അവർ പറയും, ഞങ്ങൾക്ക് പഞ്ചസാര ആവണ്ട, പഞ്ചസാര രുചിച്ചാൽ മതി എന്ന്. അപ്പൊ സച്ചിദാനന്ദ സ്വരൂപനായ ഭഗവാനെ അനുഭവിച്ചാൽ മതി, ഞങ്ങൾ അനുഭവിക്കുന്ന ആളുകളും ഭഗവാൻ അനുഭവിക്കപ്പെടുന്ന പഞ്ചസാരയും, ഞങ്ങൾക്ക് സ്വയം പഞ്ചസാര ആവണ്ട എന്ന് പറയുന്ന ഭക്തന്മാരുണ്ട്. മഹാത്മാക്കൾ എത്രയോ പേര് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് ഭജനമാണ് ആനന്ദം. ഭഗവാനെ കയ്യിൽ കിട്ടിയാൽ ആ ഒരു സുഖം പോയി എന്നാ പറയുക. അന്വേഷിച്ചുകൊണ്ടേ ഇരിക്കുന്നതിലാണൊരു സുഖം. സീക്കിംഗ് ദ ലോർഡ് ഇറ്റ്സെൽഫ് ഈസ് എ ബ്ലിസ്, എ പ്ലഷർ, എ ഹാപ്പിനെസ്. അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന അന്വേഷണത്തിലാണ് സുഖം. അന്വേഷിച്ച് കയ്യിൽ കിട്ടിയാൽ പിന്നെ അതിനൊരു സുഖമില്ല, അതിൻ്റെ വില പോകും എന്നാണ് അങ്ങനെയുള്ള കൂട്ടർ പറയുക. അപ്പോൾ എപ്പോഴും അന്വേഷിച്ചുകൊണ്ടിരിക്കാനാണ് അവർക്ക് താല്പര്യം. ഭഗവാനെ അന്വേഷിച്ചുകൊണ്ടേ ഇരിക്കുക, ആ അന്വേഷണത്തിൻ്റെ ഒരു വ്യഗ്രത ഉണ്ടല്ലോ, അതിൻ്റെ ഒരു സുഖം ഒന്ന് വേറെ തന്നെയാണ്. അതിനെയാണ് ഭജനാനന്ദം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഭജനാനന്ദം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവരായിരുന്നു ഇവർ. അവർക്ക് വേറെ ഒരു ആഗ്രഹവും ഉണ്ടായിരുന്നില്ല. ഭഗവാനെ കണ്ടെത്തിയിട്ട് ഭഗവാനിൽ നിന്നൊന്നും നേടാനുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ശീഘ്രത, ധ്രുവനെ പോലെ തിടുക്കമൊന്നും ഉണ്ടായിരുന്നില്ല. ധ്രുവന് 6 മാസം കൊണ്ട് ഭഗവാനെ കാണണമായിരുന്നു. 6 മാസത്തിന് മുമ്പേ ഭഗവാൻ വന്നിരുന്നെങ്കിൽ അത്രയും നല്ലതെന്ന് കരുതുന്ന ആളാണ് ധ്രുവൻ. ഇവരാവട്ടെ ഭഗവാൻ എത്ര വൈകുന്നു, അത്രയും നല്ലതെന്ന് കരുതുന്നവരാണ്. അത്രയും കാലം ഭഗവാനെ ഭജിച്ചുകൊണ്ടേയിരിക്കാലോ. അപ്പൊ 2 ആറ്റിറ്റ്യൂഡാണ്. അങ്ങനെയുള്ള ഇവരുടെ തപസ്സുകൊണ്ട് തപോഭിഹി ഏഷാം അതിമാത്രവർദ്ധിഭിഹി സ യജ്ഞഹിംസാനിരതോപി പാപിതഃ പിതാപി തേഷാം തേഷാം പിതാ. ഈ പ്രജേതസ്സുകളുടെ പിതാവ് ആരാണ്? പ്രാചീന ബർഹിസ് എന്ന് പറഞ്ഞ കർമ്മടൻ. അദ്ദേഹം പാപിതഃ, അദ്ദേഹം പവിത്രനായിത്തീർന്നു. എന്താ കാരണം? ഇവരുടെ തപസ്സുകൊണ്ട് എന്താ പറയുക, തപോഭിരേഷാം അതിമാത്രവർദ്ധിഭിഹി, അതിമാത്രവർദ്ധിഭിഹി ഏഷാം തപോഭിഹി. ഈ പ്രജേതസ്സുകൾ എന്ന പുത്രന്മാരുടെ അതിമാത്രം എന്ന് പറഞ്ഞാൽ അളവിൽ മീറിയത്, മാത്രയെ അതിക്രമിച്ചത് അതിമാത്രം. മാത്ര എന്ന് പറഞ്ഞാൽ അളവാണ്. അതിമാത്രം അളവിനെ മീറിയത്, അളവിലുമേറിയതായിട്ടുള്ള, വർദ്ധിച്ചതായിട്ടുള്ള ഇവരുടെ തപസ്സുകൊണ്ട്, മക്കളുടെ തപസ്സുകൊണ്ട് ആ അച്ഛൻ സഹ യജ്ഞഹിംസാ നിരതഹ അപി, അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്ന പ്രവൃത്തികൾ യജ്ഞഹിംസയിൽ മുഴുകിയവനായിരുന്നു.
അനേക യജ്ഞങ്ങൾ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ അതിന്റെ വാസന വർദ്ധിച്ചു വരേണ്ടതാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ ഒരു ഭാഗ്യം നല്ല മക്കളെ കിട്ടി, ആ മക്കളുടെ തപസ്സിന്റെ ഫലമായിട്ട്. അപ്പൊ ഇവരാണ് യഥാർത്ഥ പുത്രന്മാര്, അച്ഛനെ നരകത്തിൽ നിന്ന് കരകയറ്റിയവർ, പുത്തെന്ന നരകത്തിൽ നിന്ന് കരകയറ്റുന്നവരാണ് പുത്രന്മാര്. അപ്പൊ ഈ പുത്രന്മാർ അവരുടെ തപസ്സിന്റെ ആധിക്യം കൊണ്ട് തന്നെ കൊട്ടാരത്തിലിരുന്ന് യജ്ഞം ചെയ്തുകൊണ്ടേയിരിക്കുന്ന അച്ഛന്റെ മനസ്സിൽ മാറ്റങ്ങൾ ഉണ്ടാക്കി. അതങ്ങനെയാണ്, ഒരു കുടുംബത്തില് ഒരാള് നന്നായാൽ മതി, ബാക്കിയുള്ളവർ പകർച്ചവ്യാധി പോലെ നന്നായിക്കോളും. ഒരാള് നന്നായാൽ മതി, പ്രത്യേകിച്ച് അമ്മമാര് നന്നായാൽ മതി വീട്ടില്, അവര് ബാക്കിയുള്ളവർക്കും അതിനെക്കുറിച്ചിട്ടുള്ള മഹത്വം മനസ്സിലാക്കി കൊടുത്ത് ആ ചിന്ത ഉണ്ടാക്കി കൊടുക്കും. അപ്പൊ ഗൃഹത്തിലെ ഒരാള് നേരെയായാൽ ബാക്കി ആ കുലം പവിത്രമാകും. അപ്പൊ ഒരു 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 സത്യാന്വേഷി, ഒരു ഭക്തൻ, ഒരു ജ്ഞാനി ഒരു ഗൃഹത്തിൽ ഉണ്ടായാൽ ആ ഗൃഹം അവരെല്ലാവരും തന്നെ ആ മാർഗത്തിലേക്ക് തിരിയും. അങ്ങനെ എത്രയോ മഹാത്മാക്കളുടെ കുടുംബം നോക്കൂ, നമ്മൾ എവിടെ നോക്കിയാലും ഏത് മഹാത്മാക്കളുടെ കുടുംബത്തെക്കുറിച്ച് ചിന്തിച്ചാലും ആദ്യം ഈ ഇവര് കുട്ടിക്കാലത്ത് തപസ്സൊക്കെ ചെയ്യുമ്പോൾ ഇവരെ എതിർത്തവരായിരിക്കും കുടുംബക്കാരൊക്കെ. പിന്നീട് ഇവരുടെ മഹത്വം മനസ്സിലാക്കി, ഈ മാർഗത്തിന്റെ മഹത്വം മനസ്സിലാക്കി ആ വഴിക്ക് എല്ലാവരും തിരിച്ച് വരും. ഏത് മഹാത്മാക്കളുടെ കഥകൾ എടുത്ത് നോക്കൂ, അവർക്ക് ആദ്യം സ്വന്തം കുടുംബത്തിൽ തന്നെ ആയിരിക്കും പ്രതിരോധം ഉണ്ടാവുക, പിന്നീട് എല്ലാവരും അനുകൂലമായി മാറുകയും ചെയ്യും, ആ കുടുംബം മൊത്തം നന്നാവും. ആ മനസ്സിനെ സ്വാധീനിക്കാനുള്ള കഴിവുണ്ട്. ആത്മാർത്ഥമായിട്ടുള്ള ഭക്തിക്ക്, ആത്മാർത്ഥമായിട്ടുള്ള സത്യാന്വേഷണത്തിന് ഇതുപോലെ ആ കുടുംബത്തെ മൊത്തം സംസ്കരിക്കാനുള്ളതായിട്ടുള്ള ഒരു എന്താ പറയുക, ശക്തിയുണ്ട്. അതാണ് ഇവിടെ പറഞ്ഞത്, ഇവരുടെ തപസ്സുകൊണ്ട് അച്ഛൻ പവിത്രനായി. പാവിതഃ തപോഭിരേഷാം അതിമാത്ര വർദ്ധിഭിഹി സ യജ്ഞഹിംസാ നിരതോപി പാവിതഃ. യജ്ഞഹിംസാ നിരതനായിരുന്നിട്ടും ആ പ്രാചീന ബർഹിസ് പാവിതനായി. പാവിതനായി എന്ന് പറഞ്ഞാൽ ഉള്ളിലൊരു ശുദ്ധി ഉണ്ടായി അദ്ദേഹത്തിന്. തേഷാം പിതാ, എന്നിട്ടോ, ഗൃഹയാത നാരദ പ്രദർശിതാത്മാ ഭവദാത്മദാം യയൗ. ഗൃഹയാത നാരദ പ്രദർശിതാത്മാ, ഗൃഹയാതം എന്ന് പറഞ്ഞാൽ ഗൃഹത്തിൽ ജ്ഞാനം ചെയ്തത്, ഗൃഹത്തിലേക്ക് വന്നു ചേർന്നത്. അപ്പൊ ഇദ്ദേഹത്തെ അനുഗ്രഹിക്കാനായിക്കൊണ്ട് ആര് വന്നു? നാരദ മഹർഷി വന്നു. അതാണ് ഗൃഹയാത നാരദൻ. അദ്ദേഹത്താൽ പ്രദർശിത ആത്മാ, ദർശിപ്പിക്കപ്പെട്ടതായിട്ടുള്ള ആത്മാവിനോട് കൂടിയവനായിട്ട് എന്ന് പറഞ്ഞാൽ ആത്മജ്ഞാനത്തെ ഉണ്ടാക്കുന്നതായിട്ടുള്ള ഉപദേശങ്ങൾ കൊടുത്തു, ആത്മാന്വേഷണം ചെയ്യാനുള്ളതായിട്ടുള്ള ഉപദേശങ്ങൾ കൊടുത്തു നാരദൻ. അങ്ങനെ പ്രാചീന ബർഹിസിനെ ഒരു തീവ്ര മുമുക്ഷുവാക്കി മാറ്റി. നാരദന്റെ പുരഞ്ജനോപാഖ്യാനം എന്നുള്ളതായിട്ടുള്ള അത് ശ്രീമദ് ഭാഗവതത്തിൽ ചതുർത്ഥ സ്കന്ധത്തിൽ 5 അധ്യായങ്ങളിലാണ്, 26 മുതൽ 30 വരെയുള്ള അധ്യായങ്ങളോ മറ്റാണ്. ചതുർത്ഥ സ്കന്ധം 26 മുതൽ 30 വരെയുള്ളതായിട്ടുള്ള അധ്യായങ്ങളിലായിട്ട് 5 അധ്യായങ്ങളിൽ പുരഞ്ജനോപാഖ്യാനം. ആ 5 അധ്യായങ്ങളിൽ ഭാഗവതം വർണ്ണിച്ച പുരഞ്ജനോപാഖ്യാനത്തെ ഇവിടെ ഒറ്റ പദം കൊണ്ട് മേൽപ്പത്തൂര് ചുരുക്കിക്കളഞ്ഞു. ഗൃഹയാത നാരദ പ്രദർശിതാത്മാ, പ്രദർശിതാത്മാ, നാരദനാൽ ആത്മതത്വം പ്രകാശിപ്പിക്കപ്പെട്ടു, ആത്മതത്വം ഉപദേശിക്കപ്പെട്ടു. അത് കേട്ട് വിരക്തനായ, വിവേകവും വൈരാഗ്യവും ബാക്കി മുമുക്ഷുത്വവും വേണ്ട ഗുണങ്ങളുമൊക്കെ വന്നു ചേർന്നതായിട്ടുള്ള ആ പ്രാചീന ബർഹിസ് ഈ മക്കൾ തപസ് കഴിഞ്ഞ് വരുന്നത് കാത്തു നിൽക്കാതെ കാട്ടിലേക്ക് പോവുകയാണ്. നാടുപേക്ഷിച്ച്, കൊട്ടാരം ഉപേക്ഷിച്ച്, അധികാരം ഉപേക്ഷിച്ച്, അടുത്തൊരാളെ അനന്തരാവകാശിയായി വാഴിക്കാതെ ഇദ്ദേഹം എന്താ പറയുക, രാജ്യു രാമാനം എന്ന് പറഞ്ഞ പോലെ വിരക്തനായി സ്ഥലം വിട്ടു. അത്ര ശക്തിയുണ്ടായി നാരദന്റെ ഉപദേശത്തിന്. അങ്ങനെ
കാട്ടിൽ ചെന്ന് ഭഗവാനെ ധ്യാനിച്ച് അഥവാ നാരദൻ ഉപദേശിച്ചതായിട്ടുള്ള ആ മാർഗത്തെ സ്വീകരിച്ച് ധ്യാന നിരതനായി ഭവദാത്മതാം യയൗ. ഗുരുവായൂരപ്പ അങ്ങയുടെ സ്വരൂപത്തെ പ്രാപിച്ചു. ഭവദാത്മതാം യയൗ, അങ്ങയുടെ സ്വരൂപത്തിലേക്ക് അദ്ദേഹം എന്താ പറയുക, യയൗ എന്ന് പറഞ്ഞാൽ യാനം ചെയ്തു, പ്രാപിച്ചു എന്നർത്ഥം. ഗുരുവായൂരപ്പനെ പ്രാപിച്ചു ഭാഗ്യവാനായിട്ടുള്ള ആ പ്രാചീന ബർഹിസ്. അപ്പൊ അച്ഛനെ ശുദ്ധീകരിക്കാനുള്ള തപസ് ആ മക്കൾക്കുണ്ടായിരുന്നു. അത്ര മഹാത്മാക്കളായിരുന്നു ആ പ്രചേതസ്സുകൾ എന്ന സുചേതസ്സുകൾ, നല്ല സുഷ്ടുവായ ചേതസ്സുള്ള മഹാത്മാക്കൾ. അവർക്ക് ഭഗവാനെ ഭജിക്കുന്നതിലായിരുന്നു ആനന്ദം എന്ന് പറയുകയാണ്. അങ്ങനെ 10,000 വർഷം ദീർഘമായി അവര് ഭഗവാനെ ഭജിച്ചുകൊണ്ട് രുദ്രഗീതം പാടിക്കൊണ്ട് ആ തീർത്ഥത്തിൽ മുങ്ങിക്കൊണ്ട് കിടന്നപ്പോൾ അവരുടെ മുമ്പിൽ ഭഗവാൻ ഗരുഡവാഹനനായി പ്രത്യക്ഷനായി എന്ന് 6-ാമത്തെ ശ്ലോകം. അവരാവശ്യപ്പെട്ടിട്ടല്ല, ഭഗവാന് കരുണ തോന്നിയിട്ട് കൃപാബലാത് കൃപാബലേനൈവ എന്നാ പറയുന്നത്. ആ ശ്ലോകം വായിക്കാം. കൃപാബലേനൈവ പുറഃപ്രചേതസാം പ്രകാശമാഗാഹ പദകേന്ദ്രവാഹനഃ വിരാജി ചക്രാദിവരായുധാം സുഭിഃ ഭുജാഭിരഷ്ടാഭിരുദഞ്ചിതദ്യുതിഃ കൃപാബലേനൈവ പുറഃപ്രചേതസാം പ്രകാശമാഗാഹ പദകേന്ദ്രവാഹനഃ വിരാജി ചക്രാദിവരായുധാം സുഭിഃ ഭുജാഭിരഷ്ടാഭിരുദഞ്ചിതദ്യുതിഃ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. കൃപാബലേനൈവ, ഭഗവാന്റെ കൃപാബലം കൊണ്ട്, കൃപാധിക്യം കൊണ്ട് അവരുടെ നേരെ അത്രയും കരുണ തോന്നി ഭഗവാന്. അവര് പ്രാർത്ഥിച്ചില്ല ഭഗവാനെ വേഗം വരൂ, ഭഗവാനെ വേഗം വരൂ, ഭഗവാനെ വേഗം വരൂ എന്ന്. അവര് ഭഗവാനോട് ഒരു തിടുക്കവും കാണിച്ചില്ല. ഭഗവാനെ പതുക്കെ വന്നാൽ മതി, അങ്ങയുടെ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് അങ്ങയെ ഭജിക്കുന്നതാണ് സുഖം എന്ന് പറഞ്ഞ് അവര് ഭജിച്ചുകൊണ്ടിരുന്നു. പക്ഷെ ഭഗവാന്റെ ഉള്ളില് ഇവരോടുള്ള കൃപാബലം വർദ്ധിച്ചു വന്നു. അങ്ങനെ കൃപാബലേന ഏവ പ്രചേതസാം പുറഹ പ്രകാശം ആഗാഹ. ആ പ്രചേതസാം പുറഹ, പ്രചേതസ്സുകളുടെ മുൻവശത്ത് അവരുടെ മുമ്പിൽ പ്രകാശം ആഗാഹ എന്ന് പറഞ്ഞാൽ ആവിർഭവിച്ചു എന്നർത്ഥം. പ്രത്യക്ഷമായി, പ്രകാശത്തെ ഗമിച്ചു, അങ്ങ് പ്രത്യക്ഷനായി എന്നർത്ഥം. എങ്ങനെയായിട്ട്? പദകേന്ദ്ര വാഹന, ആ ധ്രുവന്റെ മുമ്പിൽ പ്രത്യക്ഷമായതുപോലെ തന്നെ ഗരുഡവാഹനനായിട്ട്. പദകേന്ദ്രൻ എന്നാൽ പക്ഷികളിൽ വെച്ച് രാജാവായിരിക്കുന്ന ഗരുഡനെ വാഹനമാക്കിക്കൊണ്ട് അങ്ങ് അവിടെ എത്തിച്ചേർന്നു. വിരാജി ചക്രാധിപരായുധം സുഭിഹി ഭുജാഭിരഷ്ടാഭിരുദഞ്ചിതദ്യുതിഹി. ആ പ്രചേതസ്സുകളുടെ മുമ്പിൽ ഭഗവാൻ പ്രത്യക്ഷമായത് അഷ്ടാഭിഹി ഭുജാഭിഹി, ഭുജാഭിഹി അഷ്ടാഭിഹി എന്ന് പറഞ്ഞാൽ അഷ്ടാഭിഹി ഭുജാഭിഹി, 8 കൈകളോടുകൂടിയിട്ടാണ്. വനമാലി ഗതി ശാർംഗി ശംഖി ചക്രി ച നന്ദകി, ആ ഭാവത്തിലാണ്. വനമാലി ഗതി ശാർംഗി ശംഖി ചക്രി ച നന്ദകി, അതാണ് വിരാജി ചക്രാധിപര ആയുധാം സുഭിഹി ഉതഞ്ചിത ദ്യുതിഹി അഷ്ടാഭിഹി ഭുജാഭിഹി പദകേന്ദ്രവാഹനഃ ത്വം പ്രകാശമാഗാഹ. ഗുരുവായൂരപ്പ അങ്ങ് അവിടെ പ്രത്യക്ഷനായില്ലേ? 8 കൈകളോടുകൂടിയിട്ടാണ് അങ്ങ് പ്രത്യക്ഷനായത് അല്ലേ? അപ്പൊ വിരാജി പ്രകർഷേണ രാജിക്കുന്നത്, വിശേഷേണ രാജിക്കുന്നത്, ശോഭിക്കുന്നത് എന്തൊക്ക? ചക്രാദിവരായുധം, ചക്രം മുതലായിട്ടുള്ള വരങ്ങളായ ആയുധങ്ങൾ, ശ്രേഷ്ഠങ്ങളായ ആയുധങ്ങൾ. അതിൻ്റെ അംശുഭിഹി, ആ ആയുധങ്ങളുടെ പ്രകാശകിരണം ഉദഞ്ചിത ദ്യുതിഹി, ചുറ്റും എന്താ പറയുക, സൂര്യ തേജസ് കൊണ്ട് പ്രകാശിക്കുന്നത് പോലെ പ്രകാശിപ്പിക്കുന്നു. ഉദഞ്ചിത ദ്യുതിഹി, നല്ലതുപോലെ എന്താ പറയുക, സൂര്യ തേജസ്സോടുകൂടെ പ്രകാശിക്കുന്നവനായിട്ട് അഷ്ടാഭിഹി ഭുജാഭിഹി 8 കൈകളോടുകൂടി പദകേന്ദ്ര വാഹനനായിട്ട് അങ്ങ് പ്രകാശം ആഗാഹ.
ആ പ്രചേതസ്സുകളുടെ മുമ്പിൽ അങ്ങ് പ്രത്യക്ഷനായില്ലേ ഗുരുവായൂരപ്പ? അങ്ങ് കരുണാമൂർത്തിയല്ലേ? അല്ലേ, അങ്ങ് അങ്ങയുടെ കാരുണ്യം കൊണ്ടാണ് പ്രത്യക്ഷനായത്. അവരാവശ്യപ്പെട്ടിട്ടല്ല. ഇനിയും അവരാവശ്യപ്പെടാതെ തന്നെ അവർക്ക് വരം കൊടുക്കുന്ന ആ ഭഗവാൻ കൽപ്പവൃക്ഷം തന്നെ. നമ്രാണാം സന്നിധത്തെ സതതമഭി തൈരനഭ്യർത്ഥിതാനഭി അർത്ഥാൻ കാമാൻ അജസ്രം വിതരസി പരമാനന്ദ സാന്ദ്രാം ഗതിം ച ഇത്തം നിശേഷലഭ്യോ നിരവധിക ബല പരിജാതോ ഹരേ ത്വം എന്ന് ഭഗവാനെ പറഞ്ഞ അതുപോലെ ദാ പ്രചേതസ്സുകൾക്ക് ഭഗവാൻ അവരാവശ്യപ്പെടാതെ തന്നെ വരങ്ങളെ കൊടുക്കുന്നു. അവരൊന്നും ചോദിച്ചില്ല, ഒന്നും ആഗ്രഹിച്ചില്ല, എങ്കിലും അവർക്ക് വരങ്ങളെ കൊടുക്കുന്നു ഭഗവാൻ. അതാണ് 7-8 ശ്ലോകങ്ങളിൽ ഭഗവാന്റെ വരങ്ങളാണ്. പ്രചേതസാം താവദയാചതാമപി ത്വമേവ കാരുണ്യപരാത് വരാൻ അദാഹ ഭവദ്വിചിന്താപി ശിവായ ദേഹിനാം ഭവത്വസൗ രുദ്രനുതിശ്ച കാമദാം പ്രചേതസാം താവദയാചതാമപി ത്വമേവ കാരുണ്യപരാത് വരാൻ അദാഹ ഭവദ്വിചിന്താപി ശിവായ ദേഹിനാം ഭവത്വസൗ രുദ്രനുതിശ്ച കാമദാ പ്രചേതസാം താവദ അയാചതാം അപി അയാചതാമപി. അയാചത എന്ന് പറഞ്ഞാൽ യാചിക്കാത്തവരായിട്ട് പോലും. അവരൊന്നും ചോദിച്ചിട്ടില്ല, അങ്ങനെ യാചിക്കാത്തവരായിട്ടും തേഷാം പ്രചേതസാം ആ പ്രചേതസ്സുകൾക്കായിക്കൊണ്ട് താവത് അപ്പോൾ ഗുരുവായൂരപ്പ ത്വമേവ അങ്ങായിട്ട് തന്നെ അങ്ങയുടെ ഭാഗത്തു നിന്ന് തന്നെ കാരുണ്യപരാത് വരാൻ അദാഹ കാരുണ്യപരാത് അങ്ങയുടെ ഉള്ളിലുള്ള കാരുണ്യഭാരം കൊണ്ട് കാരുണ്യ അതിരേകം കൊണ്ട് വർദ്ധിച്ച കാരുണ്യം കൊണ്ട് ഈ പ്രചേതസ്സുകളോട് അങ്ങക്ക് തോന്നിയ കാരുണ്യ ആധിക്യം കൊണ്ട് കാരുണ്യപരാത് വരാൻ അദാഹ വരങ്ങളെ ദാനം ചെയ്തു. വരങ്ങളെ ദാനം ചെയ്തു, അനേക വരങ്ങൾ ദാനം ചെയ്യുന്നുണ്ട്. എന്തൊക്കെയാണ് വരങ്ങള്? ഈ ശ്ലോകത്തിലും അടുത്ത ശ്ലോകത്തിലും ഉണ്ട്. ഭവദ്വിചിന്താപി ശിവായ ദേഹിനാം ഭവത്വസൗ രുദ്രനുതിശ്ച കാമദാഹ. ഇതിൽ രണ്ട് വരങ്ങൾ ഇവിടെ പറഞ്ഞു. ഭവദ്വിചിന്ത അപി ദേഹിനാം ശിവായ ഭവതു, നിങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നത് തന്നെ ദേഹികൾക്ക്, ജീവന്മാർക്ക്, പ്രത്യേകിച്ച് മനുഷ്യന്മാർക്ക് അത് ശിവായ ഭവതു, മംഗളത്തിനായി ഭവിക്കട്ടെ. അപ്പൊ പ്രചേതസ്സുകളെ കുറിച്ച് ചിന്തിക്കുന്നത് തന്നെ നമുക്ക് മംഗളം നൽകുന്നതാണ്. അത്രയും മഹാത്മാക്കളാണ് അവര്. അവരെക്കുറിച്ച് ചിന്തിക്കുന്നത് നമ്മളെയും അവരെ പോലെയാക്കും, അവരെ പോലെ ഭഗവത് ഭക്തന്മാരാക്കി തീർക്കും, വേറെ ഒന്നിലും ആഗ്രഹമില്ലാത്തവരാക്കി തീർക്കും. അതാണ് ശിവായ ദേഹിനാം. അപ്പൊ ഭവദ്വിചിന്ത അപി ദേഹിനാം ശിവായ ഭവതു, നിങ്ങളെ ചിന്തിക്കുന്നത് തന്നെ ജീവന്മാർക്ക് ശിവത്തിനായി ഭവിക്കട്ടെ. അസൗ രുദ്രനുതിഹീച കാമദ ഭവതു. അസൗ രുദ്രനുതി, ഇപ്പൊ നിങ്ങൾ ഈ ചൊല്ലിയ രുദ്രഗീതമുണ്ടല്ലോ, രുദ്രനാൽ സ്തുതിക്കപ്പെട്ട് നിങ്ങൾക്ക് ഉപദേശിക്കപ്പെട്ട് നിങ്ങളിപ്പോ എന്നെ സ്തുതിച്ച സ്തുതിയുണ്ടല്ലോ ഈ രുദ്രഗീതം, ഇതും ദേഹികൾക്ക് കാമദ ഭവതു. അവരാഗ്രഹിച്ചതൊക്കെ കൊടുക്കുന്ന അഭീഷ്ടഫലങ്ങളെ ദാനം ചെയ്യുന്നതായിട്ട് ഭവിക്കട്ടെ ഈ രുദ്രഗീതവും. കേട്ടില്ലേ, അപ്പോ ഭഗവാൻ തന്നെ അനുഗ്രഹിച്ചതാണ് ഈ രുദ്രഗീതത്തെ. ഈ രുദ്രഗീതം ആര് ചൊല്ലുന്നുവോ അവർക്ക് അവരുടെ കാമങ്ങൾ സാധിക്കും, ആഗ്രഹങ്ങൾ സാധിക്കും. ഗുരുവായൂരപ്പൻ തന്നെ അനുഗ്രഹിച്ചതാ. ഭവദ്വിചിന്താപി ശിവായ ദേഹിനാം ഭവത്വസൗ രുദ്രനുതിശ്ച കാമദ. അടുത്ത ശ്ലോകത്തിലും അനുഗ്രഹം തുടരുകയാണ്. അവാപ്യ കാന്താം തനയാം മഹീരുഹാം തയാരമധ്വം ദശലക്ഷവത്സരീം
സുതോസ്തു ദക്ഷോ നനു തൽക്ഷണക്ഷമാം പ്രയാസ്യതേതി ന്യഗതോ മുദൈവതാൻ. അവാപ്യ കാന്താം തനയാം മഹീരുഹാം തയാരമധ്വം ദശലക്ഷവത്സരീം സുതോസ്തു ദക്ഷോ നനു തൽക്ഷണക്ഷമാം പ്രയാസ്യതേ ദിന്യഗതോ മുദൈവതാൻ. ആ പ്രചേതസ്സുകൾക്ക് ഭഗവാൻ പിന്നെയും കൊടുത്ത വരങ്ങളാണ് അവാപ്യ കാന്താം തനയാം മഹീരുഹാം മഹീരുഹാം തനയാം കാന്താം അവാപ്യ. മഹീരുഹങ്ങൾ എന്ന് പറഞ്ഞാൽ ഭൂരുഹങ്ങൾ, ക്ഷോണീരുഹങ്ങൾ, എന്താർത്ഥം? വൃക്ഷങ്ങൾ, ഭൂമിയിൽ ആരോഹണം ചെയ്തത്. അപ്പൊ വൃക്ഷങ്ങളുടെ, വനസ്പതികളുടെ തനയാം പുത്രിയെ, കാന്താം അവാപ്യ, നിങ്ങൾക്ക് പ്രിയപ്പെട്ട ഭാര്യയായി ഭവിച്ചിട്ട് ലഭിച്ചിട്ട് മഹീരുഹാം തനയാം കാന്താം അവാപ്യ, വൃക്ഷങ്ങളുടെ വളർത്തു പുത്രിയെ നിങ്ങൾക്ക് ഭാര്യയായി ലഭിച്ചിട്ട് തയാ രമദ്വം, അവളോടുകൂടി യൂയം രമദ്വം നിങ്ങൾ രമിക്കുവിൻ, ദശലക്ഷവത്സരീം 10 ലക്ഷം വർഷങ്ങൾ നിങ്ങൾ സുഖമായി അവളോടുകൂടി രമിക്കുവിൻ. എന്നിട്ടോ സുതോസ്തു ദക്ഷോ, അടുത്ത വരം സുതോസ്തു ദക്ഷ, നിങ്ങൾക്ക് പുത്രനായി ദക്ഷനുണ്ടാകും. ദക്ഷ സുതഃ അസ്തു, ദക്ഷൻ നിങ്ങൾക്ക് പുത്രനായി ഭവിക്കും. നനു, എന്നിട്ടോ തൽക്ഷണാദി ച മാം പ്രയാസ്യതേ, അതിനുശേഷം ഇമ്മീഡിയറ്റ് ആയിട്ട് ഉടനെ തന്നെ നിങ്ങൾ എന്നെ പ്രാപിക്കും. അപ്പൊ എല്ലാം കൊടുത്തു കഴിഞ്ഞു, നിങ്ങളെ ചിന്തിക്കുന്നത് തന്നെ ജീവന്മാർക്ക് മംഗളത്തെ കൊടുക്കുന്നു. നിങ്ങൾ സ്തുതിച്ച ഈ രുദ്രഗീതം അത് എല്ലാവർക്കും അഭീഷ്ട ഫലങ്ങളെ കൊടുക്കുന്നതാകുന്നു. നിങ്ങൾക്ക് ഇനി കാന്തയായി സസ്യങ്ങളുടെ പുത്രിയെ, വൃക്ഷങ്ങളുടെ പുത്രിയെ ലഭിക്കും. അവളോടുകൂടി നിങ്ങൾ 10 ലക്ഷം വത്സരങ്ങൾ രമിച്ചോളൂ. എന്നിട്ട് നിങ്ങൾക്ക് പുത്രനായി ദക്ഷൻ ഭവിക്കും. അതിനുശേഷം നിങ്ങൾ എന്നെ ഉടനെ തന്നെ പ്രാപിക്കും, എന്ന് വെച്ചാൽ മോക്ഷവും പ്രാപിക്കും എന്നർത്ഥം. ഇതി നഗതോ മുദൈവ താൻ, ഇതി ഇപ്രകാരം താൻ മുദായേവ ഗുരുവായൂരപ്പ ത്വം നഗത, അവരോട് മോദത്തോടെ സന്തോഷത്തോടെ അങ്ങ് നിഗദിച്ചു. നിഗദിച്ചു എന്ന് പറഞ്ഞാൽ പറഞ്ഞു. അങ്ങ് അവരോട് ഇപ്രകാരം പറഞ്ഞില്ലേ ഗുരുവായൂരപ്പ എന്ന് മേൽപ്പത്തൂര് ഗുരുവായൂരപ്പനെ നോക്കി ചോദിക്കുകയാണ്. അപ്പോ ആരാണ് ഈ വൃക്ഷങ്ങളുടെ മകൾ എന്ന് പറഞ്ഞത്? ഒരു മഹർഷിയുടെ മകൾ തന്നെയാണ്. കണ്ടു മഹർഷി എന്ന് പറഞ്ഞതായിട്ടുള്ള മഹർഷിക്ക് പ്രംലോജ എന്ന് പറഞ്ഞ ഒരു അപ്സരസിലുണ്ടായ കുട്ടിയാണ്. നമ്മുടെ വിശ്വാമിത്രന് മേനകയിൽ ശകുന്തള ഉണ്ടായതുപോലെ കണ്ടു എന്ന മഹർഷിക്ക് പ്രംലോജ എന്ന അപ്സരസിൽ ഉണ്ടായൊരു പുത്രിയാണ് മാരിഷ. ആ മാരിഷ എന്ന പുത്രിയെ വനസ്പതികൾ, വൃക്ഷങ്ങൾ, അവരുടെ ദേവതകളാണ് വളർത്തിയത്. വനസ്പതി ദേവതകൾ വളർത്തി. അതുകൊണ്ട് വൃക്ഷങ്ങളുടെ പുത്രി എന്ന് അവൾക്ക് പേര് വന്നു. അവളെ ഭാര്യയായിട്ട് ഈ പ്രചേതസ്സുകൾക്ക് ലഭിക്കും എന്നാണ്. 10 പേർക്കും കൂടി ഒരു ഭാര്യയാണ് ഭഗവാൻ അനുഗ്രഹിച്ചു കൊടുക്കുന്നത്. അതൊക്കെ ഭഗവാന്റെ ഇച്ഛയാണ്. അപ്പൊ അങ്ങനെ 10 പേർക്കും ആ മാരിഷ എന്ന പുത്രിയെ ലഭിച്ച് അവളോടുകൂടി 10 ലക്ഷം വർഷം എന്താ പറയുക, സന്തോഷമായി കഴിഞ്ഞതിന് ശേഷം ദക്ഷനെ പുത്രനായി ലഭിച്ച് അതിനുശേഷം നിങ്ങൾ എന്നെ പ്രാപിച്ചോളൂ, പ്രാപിക്കും, പ്രയാസ്യതേ എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചു. ഭഗവാൻ അനുഗ്രഹിച്ചപ്പോൾ ആ പ്രജേതസ്സുകൾ പിന്നെ ആ സരോവരത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നു. അവരുടെ രാജധാനിയിൽ ചെന്ന് രാജ്യഭാരം ഏറ്റെടുത്ത് ഭഗവത് ഭക്തിയോടുകൂടെ ഗൃഹസ്ഥരായി കഴിഞ്ഞ് പിന്നീട് പുത്രനായി ദക്ഷനെ ലഭിച്ചതിന് ശേഷം അവർ വനത്തിലേക്ക് പോയി, അല്ലെങ്കിൽ നാരദ മഹർഷിയുടെ ഉപദേശം കേട്ടുകൊണ്ട് പിന്നീട് വനത്തിലേക്ക് പോയി മുക്തരായിത്തീരുന്നതായിട്ടുള്ള കഥയാണ് ഇനി 9ഉം 10ഉം ശ്ലോകങ്ങളിൽ.
നോക്കാം. തദശ്ചതേ ഭൂതലരോ ദിനസ്തരൂൻ കൃതാദഹന്തോ ദ്രുഹിണേന വാരിദാഹ ദ്രുമൈശ്ച ദത്താം തനയാമവാപ്യതാം ത്വദുക്തകാലം സുഖിനോഭിരേമിരേ. തതശ്ച തേ ഭൂതലരോ ദിനസ്തരൂൻ കൃതാദഹന്തോ ദ്രുഹിണേന വാരിദഹ ദ്രുമൈശ്ച ദത്താം തനയാമവാപ്യതാം ത്വദുക്തകാലം സുഖിനോഭിരേമിരേ. തതശ്ച അനന്തരം തേ അവരെ പ്രജേതസ്സുകൾ എന്ത് ചെയ്തു? ഭൂതലരോദിന തരൂൻ കൃതാ ദഹന്ത ദ്രുഹിണേന വാരിദാഹ. അനന്തരം അവര് ഈ സരോവരത്തിൽ നിന്ന് പുറത്തേക്കിറങ്ങി. പുറത്തേക്കിറങ്ങിയപ്പോൾ കാലുകുത്താൻ സ്ഥലമില്ല. എന്താ വെച്ചാൽ ലോകം മുഴുവൻ മരങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു, കാട് പിടിച്ചിരിക്കുന്നു. എന്താ കാര്യം വെച്ചാൽ ഇവരുടെ അച്ഛൻ രാജാവായിരുന്ന പ്രാചീന ബർഹിസ് നാരദ ഉപദേശം കേട്ട് രാജ്യം ഉപേക്ഷിച്ച് കാട്ടിലേക്ക് പോയി. അപ്പൊ രാജ്യത്ത് രാജാവില്ലാതായി, നോക്കി നടത്താൻ ആളില്ലാതെ അരാജകത്വം വന്നതുപോലെയായി. അതുകൊണ്ട് തന്നെ ലോകം മുഴുവൻ കാട് പിടിച്ചതുപോലെയായി. എല്ലായിടത്തും കാലുകുത്താൻ പറ്റാതെ കാടായിരുന്നു. അപ്പൊ ഇവര് പുറത്തേക്ക് കാലുകുത്തിയപ്പോ ഭൂതലരോദിന തരൂൻ ദൃഷ്ട്വ, ഭൂതലങ്ങളെ മുഴുവൻ, ഭൂതലങ്ങളെ ഭൂമിയെ മുഴുവൻ മറയ്ക്കുന്നവരായിട്ട്, രോദികളായിട്ട് തടയുന്നവരായിട്ട് തരൂൺ ആ വൃക്ഷങ്ങളെ കണ്ടിട്ട് കൃതാദഹന്തഹ, അവർക്ക് ഉള്ളിൽ ഈശ്വര സങ്കല്പം കൊണ്ടാവാം ക്രോധമുണ്ടായി. അവരുടെ ക്രോധം പുറത്തേക്ക് അവരുടെ വായിൽ നിന്ന് അഗ്നിയായിട്ട് വന്നു, അവരുടെ ശ്വാസോച്ഛ്വാസത്തോടുകൂടെ അഗ്നിയായിട്ട് വന്ന് ഈ വൃക്ഷങ്ങളെ മുഴുവൻ ദഹന്തഹ ദഹിപ്പിക്കുന്നവയായി തീർന്നതാണ്. തരൂൻ കൃതാ ദഹന്തഹ, ഈ പ്രജേതസ്സുകൾ ഈ വൃക്ഷങ്ങളെ ദഹിപ്പിക്കുമ്പോൾ ദ്രുഹിണേന വാരിദാഹ, ദ്രുഹിണേന എന്ന് പറഞ്ഞാൽ അവിടെ ദ്രുഹിണൻ എന്നാൽ ബ്രഹ്മാവാണ്, വാരിദാഹ എന്ന് പറഞ്ഞാൽ തടയപ്പെട്ടു. ഇവിടെ ബ്രഹ്മാവ് ചന്ദ്രനെയാണ് അയക്കുന്നത്. ഭാഗവതത്തില് ചന്ദ്രനാണ് വന്നവരെ തടയുന്നത്, ചന്ദ്രദേവൻ വന്ന് ഈ പ്രജേതസ്സുകളെ തടയും. അരുത് ഭൂമിയിൽ വൃക്ഷങ്ങളെ കുറച്ച് ബാക്കി വെക്കണം, ആവശ്യത്തിനുള്ളത് ബാക്കി വെക്കണം, എല്ലാം ദഹിപ്പിച്ചു കളയരുത് എന്ന് പറഞ്ഞ് ചന്ദ്രനാണ് ഈ വനസ്പതികളുടെ മുഴുവൻ രക്ഷകനായിട്ടുള്ള, രാജാവായിട്ടുള്ള ദേവൻ, വനസ്പതി ദേവൻ അവരുടെ രക്ഷകനാണ് ചന്ദ്രൻ. അപ്പൊ ചന്ദ്രൻ വന്ന് തടഞ്ഞു പ്രജേതസ്സുകളെ. അത് ബ്രഹ്മാവിന്റെ നിർദ്ദേശമായിരിക്കാം. അതാണ് ഇവിടെ ദ്രുഹിണേന വാരിദാഹ എന്ന് മേൽപ്പത്തൂർ പറഞ്ഞത്. ബ്രഹ്മാവിനാൽ തടയപ്പെട്ടിട്ട് അപ്പൊ തന്നെ ഇവര് ഉടനെ തന്നെ നിർത്തി, ഇവര് കോപമടക്കി അഗ്നിയെ പിൻവലിച്ചു, വൃക്ഷങ്ങളൊക്കെ ബാക്കിയായി. അങ്ങനെ ഈ ചന്ദ്രൻ തന്നെയാണ് ഇവർക്ക് വാഗ്ദാനം ചെയ്യുന്നത്, ഈ വൃക്ഷങ്ങളുടെ വളർത്തുപുത്രിയായ മാരിഷയെ നിങ്ങൾ വിവാഹം കഴിക്കുവിൻ, എന്നിട്ട് നിങ്ങൾ സുഖമായി കഴിയുവിൻ എന്ന് പറഞ്ഞ് ചന്ദ്രൻ തന്നെയാണ് വനസ്പതികളുടെ മകളായിരിക്കുന്ന മാരിഷയെ വാഗ്ദാനം ചെയ്യുന്നതും, വൃക്ഷങ്ങളെല്ലാം കൂടി വന്ന് അല്ലെങ്കിൽ അവരുടെ ദേവന്മാർ വന്ന് ഈ മാരിഷ എന്ന കുമാരിയെ ഈ പ്രജേതസ്സുകൾക്കായി ദാനം ചെയ്യുന്നു. അതാണ് ദ്രുഹിണേന വാരിദാഹ ദ്രുമൈശ്ച ദത്താം തനയാം അവാപ്യതാം. ദ്രുമൈഹി വൃക്ഷങ്ങളാൽ ദാനം ചെയ്യപ്പെട്ടതായിട്ട് ദത്തയായ തനയാം, താം തനയാം അവരുടെ പുത്രിയായ മാരിഷയെ അവാപ്യ പ്രാപിച്ചിട്ട് ത്വദുക്തകാലം സുഖിനഃ അഭിരേമിരേ. ഗുരുവായൂരപ്പ അങ്ങ് പറഞ്ഞില്ലേ 10 ലക്ഷം വത്സരമെന്ന്? അത്രയും കാലം, ത്വദുക്തകാലം സുഖിനഃ, സുഖികളായിട്ട് സന്തോഷത്തോടുകൂടെ, അഭിരേമിരേ അഭിരമിച്ചു, സന്തോഷമായിട്ട് കഴിഞ്ഞു ആ മഹാത്മാക്കൾ എന്ന് പറയാം. അപ്പോൾ പ്രജേതസ്സുകൾ പുറത്തേക്ക് വന്ന് വൃക്ഷങ്ങളെ മുഴുവൻ നിറഞ്ഞിരിക്കുന്നത് കണ്ട് കോപിച്ച് അവരുടെ മുഖത്തു നിന്ന് അഗ്നിയുണ്ടായി. ആ അഗ്നിയിൽ വൃക്ഷങ്ങൾ ദഹിക്കുമ്പോൾ ചന്ദ്രൻ വന്നു അവരെ തടഞ്ഞു, എന്നിട്ട് വൃക്ഷങ്ങളുടെ പുത്രിയായ മാരിഷയെ വിവാഹം കഴിച്ചു കൊടുത്തു. ആ മാരിഷയുമായിട്ട് ഈ പ്രജേതസ്സുകൾ
സുഖമായി ചിരകാലം കഴിഞ്ഞു എന്ന് പറയണം. അവസാനത്തെ ശ്ലോകം, അവാപ്യ ദക്ഷം ച സുതം കൃതദ്വരാഹ പ്രചേദസോ നാരദ ലബ്ധയാ ധിയാ അവാപുരാനന്ദപദം തദാവിദഃ ത്വമീശവാതാലയനാഥ പാഹി മാം. അവാപ്യ ദക്ഷം ച സുതം കൃതദ്വരാഹ പ്രചേദസോ നാരദ ലബ്ധയാ ധിയാ അവാപുരാനന്ദപദം തദാവിദഃ ത്വമീശവാതാലയനാഥ പാഹി മാം. അവാപ്യ ദക്ഷം ച സുതം, ദക്ഷം സുതം അവാപ്യ, ദക്ഷനെ പുത്രനായി ലഭിച്ചിട്ട്. അപ്പോ രണ്ടാമത്തെ ദക്ഷനാണത്, നമ്മുടെ ആദ്യ ദക്ഷൻ ബ്രഹ്മാവിന്റെ പുത്രനാണ്. ബ്രഹ്മാവിന്റെ പുത്രനായ ദക്ഷൻ യാഗം നടത്തുകയും തല പോവുകയും ആട്ടിന്റെ തല വയ്ക്കുകയും ഒക്കെ ചെയ്തുല്ലോ. ആ ദക്ഷൻ ആ മന്വന്തരം കഴിഞ്ഞപ്പോ ദേഹം വെടിഞ്ഞു. ആ ദക്ഷൻ തന്നെയാണ് പിന്നീട് ഇവരുടെ പുത്രനായി, പ്രജേതസ്സുകളുടെ പുത്രനായി ജനിക്കുന്നത്, രണ്ടാമത്തെ ദക്ഷൻ. ഈ ദക്ഷന്റെ കഥ ശ്രീമദ് ഭാഗവതത്തിൽ ഇനി ഷഷ്ടസ്കന്ധത്തിലാണ് പറയുക, ആറാമത്തെ സ്കന്ധത്തിൽ. അഞ്ചാം സ്കന്ധം കഴിഞ്ഞ ശേഷമേ ഈ ദക്ഷന്റെ കഥ പറയുള്ളൂ. ആ ദക്ഷന്റെ പുത്രിമാര് 60 പേരുടെ കഥയാണ് ദേവാസുരന്മാരുടെയൊക്കെ കഥ. ഹിരണ്യകശിപുവിന്റെയൊക്കെ കഥയിലേക്ക് വരുന്നതൊക്കെ അതിന് ശേഷമാണ്. വൃത്രാസുര ചരിതം, അതുപോലെ പ്രഹ്ലാദ ചരിതം, അതൊക്കെ ഈ ദക്ഷന്റെ പുത്രിമാരുടെ കഥ പറയുമ്പോൾ വന്നതാണ്. അപ്പൊ അതിലേക്ക് പിന്നെ വരും. ഇവിടെ ദക്ഷം സുതം അവാപ്യ, ദക്ഷനെ പുത്രനായി പ്രാപിച്ചിട്ട് ഈ പ്രജേതസഹ കൃതാദ്വരാഹ, അദ്വരം കൃതമായിട്ട്, അദ്വരം എന്നാൽ യാഗം. അപ്പൊ ഒരു ബ്രഹ്മയജ്ഞം അവർ ബ്രഹ്മസത്രം എന്ന് പറഞ്ഞിട്ട് ഒരു വലിയൊരു സത്രം ഇവർ നടത്തുന്നുണ്ട്. ആ സത്രം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ നാരദ മഹർഷി വന്നു. ആ നാരദ മഹർഷി വന്ന് ഇവർക്ക് ഉപദേശങ്ങൾ കൊടുത്ത് പിന്നീട് ഇവര് ദക്ഷനെ രാജാവാക്കി തീർത്ത് ഇവർ കാട്ടിൽ ചെന്ന് നാരദന്റെ ഉപദേശങ്ങൾ അനുസരിച്ച് തന്നെ ഭഗവത് ഭജനം ചെയ്ത് പിന്നെയും മുക്തരായിത്തീരും. അതാണ് പ്രചേതസോ നാരദലബ്ധയാ ധിയാ, നാരദനാൽ നൽകപ്പെട്ടതായിട്ടുള്ള, ലഭിച്ചതായിട്ടുള്ള ബുദ്ധി കൊണ്ട്, ആ മനസ്സുകൊണ്ട് അവാപുഹു ആനന്ദപദം, ആനന്ദപദം അവാപുഹു ബ്രഹ്മപദം പ്രാപിച്ചു. അപ്പോ മുമ്പ് അവര് ഭഗവാനെ ഭജിച്ചതും ദ്വൈത ഭാവനയോടുകൂടി തന്നെയാ. ധ്രുവനെ പോലെ അർത്ഥാർത്ഥിയായിട്ടല്ല, രജോ ഗുണത്തോടു കൂടിയിട്ടല്ല, വർദ്ധിച്ച സത്വഗുണത്തോടുകൂടി തന്നെ, എങ്കിലും ദ്വൈതഭാവമുണ്ടായിരുന്നു. ഭഗവാൻ വേറെ, ഭജിക്കുന്ന നമ്മൾ വേറെ. ആ ഭേദഭാവത്തോടുകൂടിയാണ് അവര് ഭഗവാനെ ഭജിച്ചതും ഭഗവാൻ പ്രത്യക്ഷമായതും ഭഗവാൻ അവർക്ക് യോഗക്ഷേമങ്ങളെ നൽകിയതും. അനന്യാശ്ചിന്തയന്തോ മാം യേജനാ പര്യുപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. ഭഗവാന്റെ വാഗ്ദാനം ഭഗവാൻ നിറവേറ്റി, അവർക്ക് യോഗക്ഷേമങ്ങളെ നൽകി അനുഗ്രഹിച്ചു. ഇനി ഇപ്പൊ നാരദന്റെ ഉപദേശം കൊണ്ടാണ് അവർ വാസ്തവത്തിൽ ബ്രഹ്മജ്ഞാനം നേടിയവരായി ബ്രഹ്മപദത്തെ പ്രാപിക്കുന്നത്. അതാണ് അവാപുഹു ആനന്ദപദം. അദ്വൈത പദത്തെ അവരിപ്പോഴാണ് പ്രാപിച്ചത്. ആ അദ്വൈത പദത്തെ പ്രാപിക്കുമ്പോഴേ എല്ലാ പ്രശ്നങ്ങളും എന്നേക്കുമായിട്ട് അവസാനിക്കാൻ പോകുന്നുള്ളൂ. മറ്റത് ദ്വൈതം ഉള്ളതുവരേക്ക് എപ്പ വേണമെങ്കിൽ നമുക്ക് എന്ത് വേണമെങ്കിൽ സംഭവിക്കാം. ഇപ്പൊ ഈ പ്രചേതസ്സുകൾക്കും ലേശം കോപമൊക്കെ വന്നില്ലേ വൃക്ഷങ്ങളുടെ നേരെ? ലേശം വന്നു, പെട്ടെന്ന് അടക്കി. എന്നാലും അതെന്തുകൊണ്ട്? ദ്വൈതഭാവമുള്ളത് കൊണ്ടാണ്. അപ്പൊ ആ ദ്വൈതഭാവവും പോകണം. അപ്പൊ വെറും ഭക്തന്മാരായതുകൊണ്ട് മാത്രമായില്ല, ജ്ഞാനീ ഭക്തന്മാരാവണം.
ജ്ഞാനത്തോടു കൂടിയ ഭക്തന്മാരായി തീരണം, അല്ലാതെ ദ്വൈതഭാവത്തിലുള്ള ഭക്തന്മാരായതുകൊണ്ടും ആയില്ല, ലക്ഷ്യപ്രാപ്തി ആയില്ല, സംസാരത്തിൽ നിന്ന് പൂർണ്ണമായിട്ടുള്ള മുക്തി ആയിട്ടില്ല. സംസാരത്തിൽ നിന്ന് പൂർണ്ണ മുക്തി വേണമെങ്കിലോ അദ്വൈത ജ്ഞാനം തന്നെ ഗതി, അവസാനത്തെ ഗതി അദ്വൈത ജ്ഞാനം തന്നെയാണ്. അപ്പൊ കുറെ കാലം ഭഗവാനെ ഭജിച്ചുകൊണ്ട് ഭജനാനന്ദമൊക്കെ അനുഭവിച്ചോളൂ, പക്ഷെ അവസാനം ഭഗവാനെ തന്നെ പ്രാപിക്കണം, അദ്വൈതമായിട്ടുള്ള ആ ഒരു ഭാവത്തെ പ്രാപിക്കണം, അപ്പോഴേ പരിപൂർണമായിട്ടുള്ള സംസാര നാശമുണ്ടാകുന്നുള്ളൂ. അതാണ് ഇവിടെ നാരദ മഹർഷിയുടെ ഉപദേശം കൊണ്ട് നാരദലബ്ധയാ ധിയ അവാപുരാനന്ദപദം, ആനന്ദപദത്തെ അവർ പ്രാപിച്ചു, ബ്രഹ്മപദത്തെ പ്രാപിച്ചു, പിന്നെ അവർ സംസാരത്തിലേക്ക് മടങ്ങി വന്നിട്ടില്ല. തദാവിധ ത്വം ഈശ വാതാലയനാദ പാഹിമാം, അങ്ങനെയിരിക്കുന്ന ഗുരുവായൂരപ്പ വാതാലയനാദ ഈശ എല്ലാവരെയും നിയന്ത്രിക്കുന്നവനെ ഈശ്വര ഭഗവാനെ അങ്ങ് ഇങ്ങനെയൊക്കെ അനുഗ്രഹിച്ചവനാണ് പ്രചേതസ്സുകളെയും മറ്റും. ആ അങ്ങ് എന്നെയും മാം പാഹി, എന്നെയും രക്ഷിച്ചാലും എന്നെയും അനുഗ്രഹിച്ചാലും. തദാവിധ ത്വം ഈശ വാതാലയനാദ പാഹിമാം അവാപ്യദക്ഷം ച സുതം കൃതദ്വരാഹ പ്രചേതസോ നാരദലബ്ധയാധിയാ അവാപുരാനന്ദപദം തദാവിധ ത്വമീശ വാതാലയനാദ പാഹിമാം ത്വമീശ വാതാലയനാദ പാഹിമാം ത്വമീശ വാതാലയനാദ പാഹിമാം. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ, നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ, നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ. അപ്പോ 19-ാം ദശകം പ്രചേതസ്സുകളുടെ ചരിത്രം തീർന്നു. ഇനി ശ്രീമദ് ഭാഗവതത്തിൽ 5-ാം സ്കന്ധത്തിൽ പറഞ്ഞിട്ടുള്ള ഋഷഭചരിതമാണ് അടുത്ത അധ്യായം, 20-ാം അധ്യായം. അത് കഴിഞ്ഞ് 5-ാം സ്കന്ധത്തിലുള്ള ഭൂഗോള വർണ്ണന, ജ്യോതിർഗോള വർണ്ണന മുതലായിട്ടുള്ള ഭാഗങ്ങളെയും 1-ാം അധ്യായത്തിൽ 21-ാമത്തെ ദശകത്തിൽ വർണ്ണിക്കുന്നു. ഭരതചരിത്രം പൂർണ്ണമായിട്ട് വിട്ടിട്ടുണ്ട് മേൽപ്പത്തൂര്. ജടഭരത ചരിത്രമൊന്നും സ്പർശിച്ചിട്ടേ ഇല്ല. അതിനുശേഷം മറ്റേ 8-ാം സ്കന്ധത്തിലെ അജാമിളോപാഖ്യാനമാണ് നാരായണീയത്തിൽ വരുന്നത്, 22-ാം ദശകം. ഇപ്പം നമുക്ക് ഋഷഭയോഗീശ്വരന്റെ ചരിത്രം 20-ാം ദശകം നാളെ കാണാം. ഇന്ന് നിർത്തുകയാണ്, കുറച്ച് പണികളുണ്ട്. ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ശുഭദിനാശംസകൾ. ഓം. വാതാലയനാഥ പാഹിമാം. ഹരി ഓം, ഹരി ഓം, ഹരി ഓം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം ശാന്തി, ശാന്തി, ശാന്തിഹി. ഹരിഹി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരിഹി ഓം. ഹരി ഓം. നാരായണ. വൈകിട്ട് ക്ലാസ്സില്ല, നാളെ 3 ക്ലാസ്സുണ്ട്. എല്ലാവർക്കും ദീപാവലി ആശംസകൾ. ഹരി ഓം.